പുനലൂർ അടക്കം കൊല്ലം ജില്ലയുടെ മലയോര മേഖലയിലെ മാർക്കറ്റുകളിൽ മുരിങ്ങക്കായ വില കുതിക്കുന്നു. പച്ചക്കറി വിഭവങ്ങളുടെ വർദ്ധനവിന് പിന്നാലെയാണ് മുരിങ്ങക്കായ വിലയിലും വർദ്ധനവുണ്ടായത്. തെങ്കാശി അടക്കമുള്ള തമിഴ് മാർക്കറ്റുകളിൽ നിന്ന് ജില്ലയിലേക്കുള്ള മുരിങ്ങക്കായ വരവ് കുറഞ്ഞത് വില വർദ്ധനവിന് കാരണമായിട്ടുണ്ട്. പുനലൂർ ഉൾപ്പെടെയുള്ള മാർക്കറ്റുകളിൽ മുരിങ്ങക്കായ വില കിലോഗ്രാമിന് 350 വരെയാണ് ഉയർന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായും മുരിങ്ങക്കായ എത്തുന്നത്. എന്നാൽ സെപ്റ്റംബർ മുതൽ നവംബർ മാസം വരെ തമിഴ്നാട്ടിൽ ലഭിച്ച കനത്ത മഴയാണ് ഇപ്പോഴത്തെ മുരിങ്ങക്കായ ദൗർലഭ്യത്തിനും വിലക്കയറ്റത്തിനും കാരണമായതെന്ന് പുനലൂർ മാർക്കറ്റിലെ വ്യാപാരികൾ പറയുന്നു. തമിഴ്നാട് വിലയാണ് റീറ്റെയിൽ വിൽക്കുക 400 രൂപ വിൽക്കണം. ഇനി ഈ മുരിങ്ങക്ക രണ്ട് മാസം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആവും. അന്നേരത്തേക്ക് ഈ മുരിങ്ങക്ക് തമിഴ്നാട്ടിലും ഒരു 30 രൂപ 60 രൂപ വിലയാവും. അതായത് നമ്മളൊക്കെ നാട്ടിൽ വില കിട്ടത്തില്ല. അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വില കണ്ട് ഇവിടെയുള്ള കർഷകർ മുരിങ്ങക്ക എല്ലാവരും ചെടിയിലായി കഴിയുമ്പോൾ 400 കിട്ടുമെന്ന് പ്രതീക്ഷയാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ ആ സീസണാകുമ്പോഴത്തേക്ക് തമിഴ്നാട് ഇഷ്ടംപോലെ മുരിങ്ങക്കയാവും. അന്നേരം നമ്മുടെ നാട്ടിൽ മുരിങ്ങക്ക് വില കിട്ടാതാവും. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇപ്പം തമിഴ്നാട്ടിലെ കർഷകർക്കാണ് ലാഭം. 340 രൂപ അവിടെ വിലയാണ് മുരിങ്ങക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൗർലഭ്യം കാരണം സദ്യവട്ട ചടങ്ങുകൾക്ക് കൂടുതൽ തോതിൽ മുരിങ്ങക്കായ ലഭ്യമാകാത്ത സ്ഥിതിയുണ്ട്. ആവശ്യക്കാർക്ക് മുൻകൂട്ടി ഓർഡർ ചെയ്താൽ പോലും കിട്ടാറില്ല. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തിരുനെൽവേലി ഭാഗങ്ങളിൽ ധാരാളം മുരിങ്ങ കൃഷി നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിച്ചതോടെ വെള്ളം കെട്ടിനിന്ന് അധിക മരങ്ങളും നശിച്ചതും ദൗർലഭ്യത്തിന് കാരണമായിട്ടുണ്ട്. അവിടെ സാധനമില്ല. സാധനം വെള്ളപ്പൊക്കവും അത് ഇതുമൊക്കെ പ്രകൃതിക്ഷോഭം എല്ലാം വന്ന് ഈ സാധനങ്ങൾ മൊത്തം നശിച്ചവരുടെ മുരിങ്ങയ്ക്ക ഏറ്റവും വലിയ വിലയാണ് ഇപ്പോഴത്തെ 360 രൂപയാണ് ഒരു കിലോ. അതും സാധനമില്ല. അത്യാവശ്യക്കാർ ചോദിച്ചാൽ കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരല്പം വാങ്ങി വെച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ പുനലൂർ.